ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാധവൻ. വിങ്സ് ഓഫ് ട്രാവലേഴ്സ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്, മച്ചാനെ നിനക്ക് എങ്ങനെയാണ് ക്രൂസ് ലൈനിൽ ഒരു ജോലി സെറ്റായത്? ഞങ്ങൾക്കും എങ്ങനെയാ ജോലി നേടാം? എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ സെയിം കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കൊപ്പം ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒരു വലിയ ക്രൂസ് ലൈനിൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അതിൽ എന്തൊക്കെ ജോലികൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഏതൊക്കെ ജോലികളാണ് അവിടെ ഉള്ളത്, എല്ലാം നമുക്കൊന്ന് കണ്ടിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് ഈ ജോലിക്ക് വേണ്ടി ആവശ്യമായി വരുന്നത് അത് നോക്കാം. അപ്പോൾ മെയിൻ ആയിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് തന്നെയാണ് വേണ്ടത്. കൂടാതെ SID, CDC, STCW കോഴ്സ് സർട്ടിഫിക്കറ്റും പിന്നെ നിങ്ങളുടെ LFUന്റെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റും ഈ ജോലിക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളുടെ ഏജൻസി നിങ്ങളെ ഹെൽപ്പ് ചെയ്തോളും. പിന്നെ നിങ്ങൾ 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആയിട്ട് കയ്യിൽ കരുതിയിരിക്കണം. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മസ്റ്റായിട്ടും വേണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അത് നോക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നിങ്ങൾ ഒരു ഏജൻസിയെ ഡയറക്റ്റ് പോയി മുട്ടുന്നതിലും നല്ലത് ഈ എല്ലാ ആഡംബര കപ്പലുകളും അവരുടെ ഹയറിംഗ് പാർട്ട്നേഴ്സിനെ എല്ലാ രാജ്യത്തും നിയമിച്ചിട്ടുണ്ട്. അവർ മുഖാന്തരം മാത്രമേ നിങ്ങൾ ആ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ജെന്യുവിൻ ആയിട്ടുള്ള കമ്പനി മുഖാന്തരം നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസിങ് ചാർജ് കൊടുക്കേണ്ട കാര്യവും വരുന്നില്ല. എന്നാൽ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഏത് കമ്പനിയിലാണോ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഉദാഹരണത്തിന് കോസ്ത ക്രൂസ് ലൈൻ. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്രൂസ് ലൈനാണ് കോസ്ത. അപ്പോൾ ഹയറിംഗ് പാർട്ട്നേഴ്സ് ഓഫ് കോസ്ത എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏതൊക്കെ കൺട്രീസിൽ നിന്നുമാണ് കോസ്ത ആളുകളെ സ്വീകരിക്കുന്നത് എന്ന് കാണാം. ഇവിടെ ഇന്ത്യയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കോസ്തയുടെ ഇന്ത്യയിലെ ഹയറിംഗ് പാർട്ട്ണർ ആരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. എയർബോൺ ആണ് കോസ്തയുടെ ഹയറിംഗ് പാർട്ട്ണർ. അതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ക്രൂസ് ലൈനിൻ്റെ ഹയറിംഗ് പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് CV അയക്കാനും നിങ്ങളുടെ പ്രിയപ്പെട്ട ക്രൂസ് ലൈനിൽ ഒരു ജോലി നേടാനും നിങ്ങൾക്ക് സാധിക്കും. വേക്കൻസി ഉണ്ടോ എന്ന് പ്രത്യേകം അന്വേഷിക്കണം. ഇങ്ങനെ കണ്ടെത്തുന്ന ഹയറിംഗ് പാർട്ട്നേഴ്സിലേക്ക്, ഏജൻസിയിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഏതൊക്കെ കമ്പനിക്ക് വേണ്ടിയാണോ അവർ ഹയർ ചെയ്യുന്നത് ആ ക്രൂസ് ലൈനിൽ വേക്കൻസി വരുമ്പോൾ അവർ നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നോക്കാം എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ്, ഡിസഡ്വാൻറ്റേജസ് ആണ് ഒരു ക്രൂസ് ലൈൻ ലൈഫിൽ ഉള്ളതെന്ന്. ലാൻഡിൽ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സാലറി നിങ്ങൾക്ക് ഓൺബോർഡ് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ ഷിപ്പ് ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് പോകുന്നു അവിടെ എല്ലാം ട്രാവൽ ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ട്. കൂടാതെ നിങ്ങളുടെ ട്രാവൽ, അക്കോമഡേഷൻ, ഫുഡ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കമ്പനി നോക്കുന്നതായിരിക്കും. അപ്പോൾ മെയിനായിട്ട് കണ്ടിരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റബ്സി ക്രോസിംഗ് ടൈമുകളിൽ നിങ്ങൾക്ക് സീ സിക്നെസ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഫുഡ്, ഇന്റർനെറ്റ്, ഫാമിലിയിൽ നിന്ന് നിങ്ങൾ വേർപെട്ട് നിൽക്കുന്നതിന്റെ വേദന, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ വരുന്ന പ്രോബ്ലംസ്. അതായത് ഫാമിലിയിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ചിലവർക്കൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ ധാരാളം ഫുഡ് നമുക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മളുടെ ടേസ്റ്റിൽ നമുക്ക് ആ ഫുഡ് കിട്ടാൻ വളരെ പ്രയാസമാണ്. പിന്നെ ഇന്റർനെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇവിടെ. ഒരു 3000 MB നമ്മൾ 40-50 പൗണ്ട് ഒക്കെയാണ് ചെലവാക്കേണ്ടി വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്,
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഉപകാരപ്രദമായെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താങ്ക് യു സോ മച്ച്. സീ യു അഗൈൻ. ബൈ.